ഗൗരീസ് കിച്ചൺ ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മുരിങ്ങയില പരിപ്പ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷാണ് മുരിങ്ങയില പരിപ്പ് കറി. മുരിങ്ങയിലയുടെ ഗുണങ്ങൾ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. കുട്ടികളിൽ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുവാനും പിന്നെ വിളർച്ചയുള്ളവർക്ക് കഴിക്കാൻ പറ്റിയ ഒരു ഭക്ഷ്യവസ്തുവാണ് മുരിങ്ങയില. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇരുമ്പിൻ്റെ അംശം ധാരാളം അടങ്ങിയിട്ടുണ്ട് മുരിങ്ങയിലയിൽ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും തരാൻ മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ പുതിയ പുതിയ വീഡിയോസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിന് ആവശ്യമുള്ള പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇതിൽ ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുവാണ്. 1/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. 3 പച്ചമുളക് ഞാനിതിലേക്ക് ഒന്ന് കീറിയിടുവാണ്. 3 പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് ഇട്ടാൽ മതി. ഇത് നമുക്ക് കുക്കറിൽ വെച്ച് 1-2 വിസിൽ കേൾക്കുമ്പോഴത്തേക്കും എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് കുക്കറിൽ വെച്ച് അടച്ച് വേവിക്കുകയാണ്. ഇനി നമുക്ക് പരിപ്പ് കറിക്ക് വേണ്ട അരപ്പ് വേണമല്ലോ. അപ്പം ഞാനൊരു 1/2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, ജീരകം എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി ഞാനൊരു 3 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, 2 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചിലവർക്ക് പ്രോബ്ലമാണ്, വയറിനൊന്നും ഇത് ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വെളുത്തുള്ളി എടുക്കുന്നത്. ഇത്രയും വെച്ചിട്ടാണ് നമുക്ക് അരപ്പ് തയ്യാറാക്കേണ്ടത്. ഇത് നമുക്ക് നല്ലതുപോലെ മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കാം, നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിലേക്ക് ഞാനൊരു ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിങ്ങനെ ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്താൽ നന്നായിട്ടങ്ങ് ഉടഞ്ഞു കിട്ടും. പച്ചമുളകും എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഞാനിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. നിങ്ങൾക്ക് ഈ കുക്കറിൽ തന്നെ വെക്കാം. ഇനി ഞാൻ ഇതിലേക്ക് അരച്ച് വെച്ച അരപ്പ് ചേർക്കുവാണ്. ഇത് ഈ അരപ്പ് നന്നായിട്ട് തിളക്കിയൊന്നും വേണ്ട. ഇത് നിങ്ങൾക്ക് കുറച്ചും കൂടെ ലൂസാക്കണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർക്കാം. ജാറൊന്ന് കഴുകി ഒഴിക്കാം. കഴുകി ഒഴിച്ചു. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. അത് നന്നായിട്ട് തിളച്ച് വരണ്ട, കാരണം തേങ്ങയെല്ലാം കൂടെ പിരിയും. ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് മുരിങ്ങയില ആഡ് ചെയ്യാം. ഇതുപോലെ ഒരു തിള വരുമ്പോഴത്തേക്കും നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി നമുക്കൊരു കടായി വെച്ചിട്ട് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ട് കുറച്ച് കടുക് പൊട്ടിക്കാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയ ഉള്ളി നമുക്ക് ഒരു 5-6 എടുത്ത് ഇതുപോലെ കട്ട് ചെയ്ത് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് 2 വറ്റൽമുളക്, കറിവേപ്പില വേണമെന്നില്ല, മുരിങ്ങയില നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നത് കൊണ്ടേ. ഈ ഒരു ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. മുരിങ്ങയില നന്നായിട്ട് കഴുകിയെടുത്തതാണ്. വെള്ളം അധികം ഇതിലുണ്ടാവരുത്. ഇത് കഴുകി വേണം എടുക്കാൻ, കാരണം ഇതിൽ നിറച്ച് പൊടി കാണും. ഇതിൻ്റെ ആ ഒരു ഇലേൻ്റെ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറണം കേട്ടോ. ഞാനിതിലേക്കൊരു ശകലം ഉപ്പും കൂടെ ആഡ് ചെയ്യുവാണ്. ഇനി നമുക്കിതിലേക്ക് മുരിങ്ങ ആഡ് ചെയ്യാം. മുരിങ്ങയില ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊരു 10 മിനിറ്റ് അടച്ച് വെച്ചിട്ട് വേണം നമുക്കിത്
യൂസ് ചെയ്യാൻ, എന്നാലേ ഇത് നല്ല ടേസ്റ്റ് ഉള്ളൂ. ഇത് ശരിക്കും നാടൻ കറിയാണ്, വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു കറിയാണിത്. അപ്പം നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ധാരാളം ഈ മുരിങ്ങയില കാണാറുണ്ട്, മിക്കവരുടെ വീടുകളിലും ഉണ്ട്. അപ്പം ഞാനിനി മറ്റൊരു വീഡിയോ ആയിട്ട് ഗൗരീസ് കിച്ചൻ ടിപ്സിലേക്ക് വരുന്നതാണ്. ഓക്കെ, താങ്ക് യു.